രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്തരാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ പരാഭക്തി അഭ്യസിച്ചുകൊണ്ട് ത്രിഗുണാതീതനായിട്ട് തീരാം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞിട്ട് 14-ാം അധ്യായം അവസാനിച്ചത് അല്ലെ. ഇനി ഒരു അരയാൽ വൃക്ഷത്തിനെ പ്രപഞ്ചമായിട്ട് കണ്ട് പുരുഷോത്തമനെ കുറിച്ച്, ഉത്തമ പുരുഷനായിരിക്കുന്ന ആ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാണ്. അപ്പൊ ഓരോരുത്തരിലെയും ഞാൻ എന്നത് അല്ലെ, ആ ഒരു പുരുഷനുണ്ട് നമ്മുടെ ഉള്ളിലും. അപ്പോ ആ പുരുഷോത്തമൻ, പരമാത്മാവ്, ജീവാത്മസ്വരൂപം എന്നൊക്കെ അപ്പൊ പ്രപഞ്ചത്തിനെ ഒരു പടർന്നു പന്തലിച്ച ഒരു അരയാലായിട്ട് ചിത്രീകരിച്ച് പറയാണ് ഇവിടെ. ഒന്നും കൂടെ നമുക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് പോകാം നമുക്ക് 15-ാം അധ്യായത്തിലേക്ക്. പുരുഷോത്തമ യോഗം. ഹരികൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. 4 വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 5 വരെ ശ്ലോകങ്ങള് ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം. 6 മുതൽ 11 വരെ ശ്ലോകം പുരുഷോത്തമ യോഗം, ശരീരമാറ്റങ്ങള്. 12 to 15 പരിപാലകൻ എന്ന നിലയില്, പുരുഷോത്തമ യോഗത്തില് പരിപാലകൻ എന്ന നിലയില് കൃഷ്ണന്റെ സ്ഥാനം. 16 മുതൽ 20 വരെ ശ്ലോകങ്ങളില് ത്രിശ്ലോകി ഭഗവത്ഗീത, അതുപോലെ വേദങ്ങളെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും സംഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നോക്കാം. അപ്പോ ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് ആദ്യത്തെ വിഭാഗം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സവേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. അരയാലിനെ നേരെ തിരിച്ചിട്ടാല് അത് പ്രപഞ്ചമാണ് എന്നാ പറയണത്. മുകളിൽ വേര്, താഴേക്ക് ശാഖകള്, ഒരിക്കലും നശിക്കാത്തതാണെന്നാ പറയണേ. പ്രപഞ്ചത്തെ സത്യദർശികള് അരയാലായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. അറിയേണ്ടത് അറിഞ്ഞവൻ, ഈ വൃക്ഷത്തെ അറിയുന്നവൻ ആണെന്നാ പറയാ. ഇപ്പൊ ഈ കാണുന്ന ജീവജാലങ്ങൾക്ക് ഉപരിയായിട്ടുള്ള ഒരു ശക്തി ഉണ്ട് അല്ലെ, പരമാത്മാവ് എന്നുള്ള ആ വേര്. അപ്പോ നാം ഈ ലൗകികതയോട് എത്ര അറ്റാച്ച്ഡ് ആയോ അത്രയും താഴത്തോട്ടാണ് നമ്മൾ പോകുന്നത് എന്നാ കാണിക്കുന്നത്.
വേദങ്ങളാണത്രേ ഈ അരയാലിന്റെ ഇലകള്. പുണ്യപാപങ്ങളും അവയ്ക്ക് ആസ്പദമായ കർമ്മങ്ങളും കർമ്മഫലങ്ങളും ഒക്കെയാണ് ഈ വൃക്ഷത്തിന്റെ ഇലകളായിട്ടുള്ളത്. അതിങ്ങനെ കിളിർത്തും കൊഴിഞ്ഞും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലെ. വരും, പുതിയത് വരും, പിന്നെ പോകും. കർമ്മകാണ്ഡത്തിനെ മാത്രം ആശ്രയിച്ചിട്ട് കർമ്മകാണ്ഡികളായിട്ട് ജീവിക്കണവരുണ്ട് അല്ലെ. അവര് പരമാത്മാവ് ആകുന്ന ആ വേരിനെ അറിയുക പോലുമില്ല എന്നാണ്, അറിയാൻ ശ്രമിക്കുന്നുമില്ല എന്നാണ്. അപ്പൊ നമ്മൾ എത്ര കണ്ട് ഭൗതികതയിൽ ആസക്തരാവണോ അത്രയും ഈ ഇലകൾ ഇങ്ങനെ കൂടുതൽ ഉണ്ടായി വരും, കിളിർത്ത് വരും. അങ്ങനെ വളർച്ച ശമിക്കില്ല. അങ്ങനെ നമ്മൾ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവ്യയമാണ് ഈ ജ്ഞാനത്തിലേക്ക് വ്യക്തി ഉയർന്നാല് മാത്രമേ ഇതിന് നാശം ഉണ്ടാവുള്ളൂ. ജ്ഞാനം സമ്പാദിച്ച് കർമ്മം യോഗമാക്കിയിട്ട് ചെയ്യണം അല്ലെ. ബന്ധനങ്ങളില്ലാതെ ചെയ്യാൻ സാധിക്കണം. അപ്പോഴാണ് ഈ വൃക്ഷത്തിന് നാശം ഉണ്ടാകുള്ളൂ. അതുവരെ ഇത് ഇങ്ങനെ പൂത്ത് തളിർത്ത് കായ്ച്ച് ഇങ്ങനെ നിൽക്കുള്ളൂ, അവ്യയമായിട്ട് നിൽക്കും എന്നാണ്. അപ്പോ ഈ ശരീരം, നമ്മളുടെ ഈ ശരീരമാകുന്ന വീട് ആത്മാവിന്റെ വീട് അല്ലെ, ഇരിക്കാനുള്ള പുരം, അത് എപ്പോഴാ ഒഴിഞ്ഞു കൊടുക്കണ്ടേന്ന് നമുക്കറിയില്ല അല്ലെ. ഇപ്പൊ ഹോട്ടലിലെ റൂം എടുത്തിട്ട് നമ്മൾ അതിൽ പെയിന്റ് ഫർണിച്ചറൊക്കെ മാറ്റാൻ ശ്രമിക്കുന്ന പോലെ ഇവിടെ എന്തൊക്കെയാ നമ്മൾ കാണിച്ചു കൂട്ടുന്നത് അല്ലെ. ശരിയായ വീട് ഇതാണ് നമ്മുടെ വിചാരം. അങ്ങനെ നമ്മള് കുറെ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടും അല്ലെ. കുറെ ധനം സമ്പാദിക്കും, വലിയ വലിയ വീടുണ്ടാക്കും, അങ്ങനെയൊക്കെ കഷ്ടപ്പെടും. ഏതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം അതറിയണില്ല അല്ലെ. കുറെ വലിയ വീടുണ്ടാക്കി കുറെ സ്വത്തൊക്കെ സമ്പാദിച്ചു കൂട്ടി, അതാണോ പരമമായിട്ടുള്ള ലക്ഷ്യം? ഈ ഭൗതികത എന്ന് പറയുന്നത് സ്ഥിരമായതല്ല എന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതെവിടെയാ ഈ നിഴല് സ്ഥിതി ചെയ്യണത്? ആഗ്രഹങ്ങളെ തൃഷ്ണയിലാണത്രേ ഈ വെള്ളത്തില് നിഴലിക്കുന്ന പോലെയുള്ള ഈ വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിലാണത്രേ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ചു കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെ കാരണം. അപ്പൊ ഈ ഭൗതികത ഇവിടെ നമ്മൾക്ക് ആകർഷകമായിട്ട് എന്തൊക്കെ തോന്നുന്നുണ്ടോ അതൊക്കെ എന്താ നമ്മുടെ തൃഷ്ണ കൊണ്ടാ അങ്ങനെ തോന്നണേ. അത് കിട്ടിയാൽ എനിക്ക് വളരെ നന്നാവും എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹം വരികയാണ് അല്ലെ. ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഈ വൃക്ഷത്തെ സമഗ്രമായി അപഗ്രഥനം ചെയ്തറിയണം. അപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടുന്ന വിചാരം ഉണ്ടെങ്കിൽ എന്ത് വേണം? ഈ വൃക്ഷത്തിനെ നമ്മള് മനസ്സിലാക്കണം നല്ലതുപോലെ. എന്നാൽ അതിനോടുള്ള ബന്ധം ഛേദിച്ചു കളയാൻ പറ്റും. ഈ വൃക്ഷം എന്താണ്? ഭൗതികതയാണ് അല്ലെ, ഭൗതിക ലോകമാണ്. അപ്പോ ഈ വൃക്ഷത്തോടുള്ള ആസക്തി എന്ന് പറഞ്ഞാല് ഭൗതിക ആസക്തി നമ്മൾ കുറയ്ക്കണം അല്ലെ. എന്നാലാണ് ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. ആധ്യാത്മിക ലോകമാകുന്ന വൃക്ഷത്തിന്റെ പ്രതിഫലനം മാത്രമാണ് ഈ ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷം. ഇതിന്റെ നേരായ വൃക്ഷം, ശരിയായിട്ടുള്ള വൃക്ഷം ആധ്യാത്മിക ലോകത്തിലാണ്. ഇത് അതിന്റെ ഒരു ഛായയാണ് അല്ലെ, നിഴലാണ്. അപ്പൊ വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ചു കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണയാണ് കാരണം. ഒരാൾ വേദജ്ഞനാണ് എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തോടുള്ള ആസക്തിയെ അറുത്തു നീക്കേണ്ട വിധം അറിയുന്ന ആൾ എന്നർത്ഥം. വേദജ്ഞൻ എങ്ങനെയാവുക? ഈ ഭൗതിക പ്രപഞ്ചത്തോടുള്ള ആസക്തിയെ അറുത്തു നീക്കണം അല്ലെ. വിരക്തിയാകുന്ന വാളുകൊണ്ട് അറുത്തു നീക്കണം. എങ്ങനെ ചെയ്യാമെന്ന് അറിയുന്ന ആളാണ് വേദജ്ഞൻ എന്നാ പറയാ. ഈ ഭൗതികതയിൽ നിന്ന് നമുക്കൊന്നും ലഭിക്കില്ല എന്നുള്ള ആ സത്യം, ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ അരയാൽ വൃക്ഷത്തിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കഴിഞ്ഞുകൂടുകയാണ്. ഹരികൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം. ഈ കൽപ്പിത വൃക്ഷം വിസ്തൃതി പ്രാപിക്കുന്നത് എങ്ങനെയാണെന്നാണ് 2 പറയുന്നത്. അധശ്ചോർദ്ധം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാള അധശ്ച മൂലാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ശാഖകള് ഈ ഭൗതികതയുടെ ത്രിഗുണങ്ങളാലെയാണ് പരിപോഷിപ്പിക്കപ്പെടുന്നത്. എന്നിട്ട് അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക, താഴോട്ടും മേലോട്ടും ഒക്കെ ഇങ്ങനെ പടർന്ന്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഇതിന്റെ ചില്ലകളൊക്കെ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്.
ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. മനുഷ്യരുടെ ആ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടിട്ട് ഈ വൃക്ഷത്തിന് താഴോട്ടിറങ്ങുന്ന വേരുകളുണ്ട്. നമുക്കറിയാലേ അശ്വത്ഥ വൃക്ഷത്തിന് എങ്ങനെയാണ് ആ കൊമ്പുകള് ചില്ലകളിൽ നിന്ന് വേര് ഒരെണ്ണം അങ്ങനെ താഴോട്ട് വന്ന് മണ്ണിൽ മുട്ടും. പിന്നെ അത് അവിടെ ഉറപ്പിച്ചിട്ട് വീണ്ടും അതൊരു വേറെ വൃക്ഷമായിട്ട് അങ്ങനെ കിലോമീറ്ററുകളോളം പടർന്നു വളരാൻ കഴിയുന്ന വൃക്ഷമാണിത് അല്ലെ. അപ്പൊ നമ്മുടെ ഈ മനുഷ്യ സമുദായം ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തു കൂട്ടുക വഴി ഈ കൽപ്പിത വൃക്ഷം എന്തുണ്ടാവും? കൂടുതൽ കൂടുതൽ വളർന്ന് പടർന്നുകൊണ്ടിരിക്കും അല്ലെ. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. മനുഷ്യൻ ഉപരിലോകത്തിൽ വെച്ച് ചെയ്ത പുണ്യ കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മങ്ങളെ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കർഷത്തിനായിക്കൊണ്ട് പുനരാരംഭിക്കുന്നു. അതുകൊണ്ട് ഈ മനുഷ്യലോകം കർമ്മഭൂമി എന്ന് പറയുന്നു. അപ്പം കരുതപ്പെടുന്നു അല്ലെ. കർമ്മഭൂമിയായിട്ടാണ് ഈ മനുഷ്യലോകത്തിനെ പറയുന്നത്. ഇപ്പോ ഇതിന്റെ അടിവേര് മുകളിലേക്കാണ് വേരുകള്. അപ്പൊ അത് ബ്രഹ്മലോകത്തോളം ഉണ്ടാവും എന്ന് വേണം. നമ്മൾ കണ്ടിട്ടില്ല അതിന്റെ അറ്റം. പക്ഷെ ആ വേരുകൾ ബ്രഹ്മലോകത്തിലും മറ്റ് മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമൊക്കെ ആയിട്ടാണ്. ഉപരിലോകങ്ങളിൽ വെച്ച് പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ പറ്റും അല്ലെ. സ്വർഗാദി സുഖം. അങ്ങനെ കഴിയുമ്പോഴോ പുണ്യം കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വന്നിട്ട് തന്റെ കർമ്മങ്ങളെ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളുടെ ഉത്കർഷത്തിനായിക്കൊണ്ട് വീണ്ടും നമ്മൾ പുനരാരംഭിക്കും. അതുകൊണ്ട് ഈ മനുഷ്യലോകത്തിനെ കർമ്മഭൂമി എന്നാണ് പറയുന്നത്. അപ്പൊ മധ്യഭാഗം മനുഷ്യലോകാണ് അല്ലെ. സാത്വികതയുള്ളവർ ഉയർന്ന് ആ വേരിന്റെ അടുത്തെത്തും. മുകളിലാണ് വേര്. രജോ ഗുണികൾ മധ്യലോകത്ത് തന്നെ ചുറ്റിത്തിരിയും. തമോ ഗുണികളോ താഴെ ലോകങ്ങളിൽ പതിക്കുകയോ ഈ ഭൂമിയിൽ തന്നെ കൃമികീടങ്ങളായോ ഒക്കെ ജനിക്കും. ഇപ്പൊ മനസ്സില് ആഗ്രഹം വെച്ച് ചെയ്ത കർമ്മം അതിന്റെ ഫലം അനുഭവിക്കുന്നതോടെ അതിനോടുണ്ടാകുന്ന രാഗദ്വേഷം ഉണ്ടാവും. ഇത് അന്ധകരണത്തില് വാസനയായിട്ട് തീരാണ് നമ്മളുടെ. ഇതിനെയാണ് അവ്യക്ത തലം, അന്ധകരണത്തിന്റെ ആ അവ്യക്ത തലം എന്ന് പറയണത്. അപ്പൊ സൂക്ഷ്മ ശരീരത്തില് ഈ വാസനകൾ അങ്ങനെ അടിഞ്ഞുകൂടി ഇങ്ങനെ കിടക്കും. ഈ വാസനകളാണ് അടുത്ത ജന്മത്തിന് കാരണമായി തീരുന്നത്. ഇപ്പൊ പ്രപഞ്ച വൃക്ഷത്തിന്റെ പ്രധാന വേരെന്താ? ബ്രഹ്മമാണ്. അപ്രധാന വേരുകള് നാം കാമനയോടെ ചെയ്യുന്ന പ്രവൃത്തികളും. ഹരേ കൃഷ്ണ. അപ്പൊ പ്രപഞ്ചമാകുന്ന അരയാലിന്റെ പൂർണ്ണരൂപം ഭൂമിയിൽ താഴെയുള്ളവർക്ക് കാണാൻ സാധിക്കുമോ? അതിനെന്തു ചെയ്യണം? അതാ ഇവിടെ പറയുന്നത്. അശ്വത്ഥം ആത്മീയ ലോകത്തിന്റെ മേൽക്കീഴായി മറിഞ്ഞ ഒരു നിഴലാണ് ഈ ഭൗതിക പ്രപഞ്ചം. നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. കാണുന്നുണ്ടോ? വേരുകൾ യഥാർത്ഥ വേരുകൾ മുകളിലേക്ക് വളരുന്നു. ദ്വിതീയ വേരുകൾ താഴേക്ക് വളരുന്നു ഭൂലോകത്തിലേക്ക്. രാഗദ്വേഷങ്ങൾ ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ട്. ശാഖകളോ മുകളിലും താഴെയുമുള്ള ഗ്രഹങ്ങൾ, ഇലകൾ വേദമന്ത്രങ്ങൾ, ചില്ലകൾ ഇന്ദ്രിയ വിഷയങ്ങൾ. ശാഖകളുടെ അറ്റം ഇന്ദ്രിയങ്ങൾ. പിന്നെന്താ ഇവിടെ എഴുതിക്കണേ? ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ശരിയായി കേൾക്കുക. ആത്മീയ ഗുരുവിലൂടെ മിഥ്യാ അഭിമാനമില്ല, ഭയമില്ല, മായാമോഹമില്ല. അങ്ങനെ പിന്നെ ജ്ഞാനമുള്ള ഒരാളെ കണ്ടെത്തുക. ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവത് ധാമം പ്രാപിക്കാൻ പറ്റും. മരത്തിൽ നിന്ന് പുറത്തേക്കുള്ള ഏക വഴി എന്താണ്? വിരക്തിയാണ്. പോഷണം എന്തുകൊണ്ടാണ് ഇത് പരിപോഷിപ്പിക്കപ്പെടുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലെയാണ്. ജീവജാലങ്ങളുടെ പങ്കാളിത്തം മാത്രമല്ല ഈ ഫലം ആസ്വദിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കായി അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. മുകളിൽ ഉള്ളത് താഴെയാണ്, താഴെയുള്ളത് മുകളിലും. മരം എത്രത്തോളം നീളുന്നു, എവിടെ അവസാനിക്കുന്നു എന്നൊന്നും കാണാൻ കഴിയില്ല. ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണെങ്കിലും ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിന അധ്വാനം ചെയ്യുകയാണ്. ജീവഗണങ്ങള് ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ. ശാശ്വതമായിട്ടുള്ള അംശം തന്നെയാണ്.
വൈരാഗ്യം എന്നുള്ള ആ വാള് കൊണ്ടാണ് ഇതിനെ വെട്ടിക്കളയാൻ പറ്റുള്ളൂ എന്നാണ് പറയണേ. ഇപ്പൊ പ്രതിഫലനത്തിന്റെ അരയാൽ മരം ഭൗതിക ബന്ധങ്ങളുമായിട്ട് നോക്കുമ്പോൾ താരതമ്യം പ്രതിഫലനത്തിന്റെ സ്ഥലമാണ്. യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാ പറയണേ. പോഷണം എങ്ങനെയാ? ത്രിഗുണങ്ങളാലെയാണ്. വേരോ ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് വളരുമ്പോൾ അത്യുന്നത തലത്തിൽ നിന്ന് ബ്രഹ്മലോകത്തിൽ നിന്ന് ദ്വിതീയ വേരുകൾ മനുഷ്യ ഗ്രഹവ്യൂഹങ്ങളിലാണ് താഴോട്ട് വളരുകയും എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. പല വിധത്തിലുള്ള സുഖദുഃഖാനുഭവങ്ങളിൽ നിന്ന് രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ താഴ്വേര്. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവാദവും. മുകളിലും താഴെയുമുള്ള 14 ഗ്രഹവ്യൂഹത്താലാണ് ഈ ശാഖകള് ഉദ്ദേശിക്കണേ. അങ്ങനെ ഈ ശാഖകളില് ഒക്കെ എന്താ പറയാ, ഇങ്ങനെ ചുറ്റിക്കറങ്ങി നമ്മളിങ്ങനെ നടക്കേണ്ടി വരും അല്ലെ. വിവിധ ജീവജാലങ്ങള്, താഴത്തെ ശാഖകളിൽ മനുഷ്യര്, കുതിര, പശു, നായ, മറ്റു ജീവികള്. മുകളിലെ ശാഖകളിലാണ് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകളായിട്ടുള്ള ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവര്. പച്ച ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ് ഇതിന്റെ നല്ല ഇലകള്. ചില്ലകളോ ഇന്ദ്രിയ വിഷയങ്ങളാണ്. പിന്നെ ശാഖാഗ്രങ്ങളോ ഉപാധികള്, ചെവി, മൂക്ക്, കണ്ണ്, നാക്ക്, അങ്ങനെ. പിന്നെ ഫലം എന്താ? ജീവസത്തകൾ ചെയ്തു പോരുന്ന കർമ്മങ്ങളുടെ എല്ലാം ഫലം, കർമ്മങ്ങളുടെ പ്രതിഫലം, ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങള് ഒക്കെ ആണ് ഫലമായിട്ട് കിട്ടുക. ജീവജാലത്തിന്റെ പങ്കാളിത്തം ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി അങ്ങനെ പഴങ്ങൾ രുചിക്കാൻ ശ്രമിക്കും. വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയൊരു അംശമാണെങ്കിലും എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. മൂന്നും നാലും ശ്ലോകങ്ങള് അല്ലെ. ഈ ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാദിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തദ് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത് പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോ താഴെയുള്ളവർക്ക് കാണാനൊന്നും പറ്റണില്ല അല്ലെ. മുകൾ ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ശാഖകളും ഇലകളും മാത്രമാണ് കാണുള്ളൂ. മേലെയുള്ള വേരുകളൊന്നും കാണാൻ പറ്റില്ല. ആരംഭം എവിടുന്ന അതറിയില്ല. ഇതിനെ എങ്ങനെയാണ് മുറിക്കുക? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ആണ് ഇതിനെ മുറിക്കേണ്ടത്. അപ്പൊ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇതിന്റെ താഴേക്ക് ഇറങ്ങിയ വേരുകളുണ്ടല്ലോ, അതിങ്ങനെ പൊട്ടിത്തുടങ്ങും. പിന്നീട് ഇലകൾ കൊഴിഞ്ഞു തുടങ്ങും. അങ്ങനെ നിഷ്കാമ കർമ്മം തുടർന്നു പോരുമ്പോൾ പുതിയ ഇലകൾ വരാതെ ആവും. അങ്ങനെ വരുമ്പോൾ മുകളിലേക്ക് സത്യലോകവും കടന്ന് മുകളിലേക്ക് കടന്ന പിന്നെ തിരിച്ചു വരവ് ഇല്ലാത്ത ആ ഉത്തമ പുരുഷനെ ശരണം പ്രാപിക്കാം എന്ന് പറയാണ്. അപ്പൊ മനസ്സിൽ ആഗ്രഹം വെച്ച് ചെയ്യുന്ന കർമ്മം അതിന്റെ ഫലം അനുഭവിക്കുന്നതോടെയാണ് അല്ലെ രാഗദ്വേഷങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ അതൊക്കെ ആ സൂക്ഷ്മ ശരീരത്തില് വാസനയായിട്ട് അതിങ്ങനെ കിടക്കുകയാണ്. അടുത്ത ജന്മത്തിന് കാരണം അതാണ്. കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്തോറും ഇത് വേര് പിടിക്കുമല്ലേ. ഈ വൃക്ഷത്തിന്റെ താഴോട്ടിറങ്ങുന്ന വേരുകള് ഭൂമിയിൽ അങ്ങനെ ഉറച്ചു നിൽക്കും. അത് കർമ്മഫലമാകുന്ന വേര് അതാണ് താഴേക്ക് വന്നിട്ട് ഭൂമിയിലും ഉറയ്ക്കുന്നതേ. ഇത് മോചിപ്പിക്കാൻ എളുപ്പമല്ല. നാം തന്നെ ആണ് ഇതൊക്കെ സൃഷ്ടിച്ചു കൂട്ടുന്നത്. ഈ വേരിനൊക്കെ ബലം കൊടുക്കുന്നത് നമ്മളുടെ കർമ്മങ്ങൾ തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പൊ നിസ്സംഗരായിട്ട് നിഷ്കാമമായിട്ട് നമ്മൾ എല്ലാ കർമ്മവും ചെയ്യണം. അപ്പോഴാണ് ഈ വൃക്ഷത്തിന് കുറച്ചൊരു
കോട്ടം സംഭവിക്കുള്ളൂ. അസംഗ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്തേറെയുണ്ട്. അസംഗ എന്നെന്താ അവിടെ പറയണത്? വിഷയസുഖങ്ങളിൽ ആസക്തി, ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസന, ഇതിനൊക്കെ വലിയ ശക്തിയാ. ആ കാരണത്താല് പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. എന്തു വേണം? ഭക്തരെ കണ്ടുമുട്ടണം, അല്ലെ? എന്നിട്ടോ പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിയിട്ട് നമ്മൾ മനസ്സിലാക്കണമെല്ലാം. ജ്ഞാനികളിൽ നിന്ന് കേട്ട് വൈരാഗ്യം നമുക്ക് ഉണ്ടാവണം. ഏതിനോട്? ഈ ഭൗതികതയോട്, അല്ലെ? വൈരാഗ്യം എന്ന വാള് എങ്ങനെ ഉണ്ടാക്കാം? അതാ പറയണത് 5-ാമത്തെ ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാവിനിവൃത്തകാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ എന്തൊക്കെ നമ്മൾ കുറയ്ക്കണം, ഇല്ലാണ്ടാക്കണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം, ഇതൊക്കെ മാറ്റണം. എന്നിട്ടോ ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വം, ആ ഭഗവാനെ അറിഞ്ഞിട്ട് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരാവുക, ദ്വന്ദ്വാതീതരാവുക. അങ്ങനെ വിഭ്രാന്തരാകാതെ, ഒട്ടും പരിഭ്രമിക്കാതെ, അല്ലെ? ഉത്കണ്ഠ വേണ്ട, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ. അങ്ങനെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. നമ്മുടെ മുമ്പ് പറഞ്ഞു, നമ്മുടെ ഉള്ളിലെ ക്ഷേത്രജ്ഞനെ അറിയാൻ, അല്ലെ? അമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവ എന്നൊക്കെ പറഞ്ഞു, അല്ലെ? പല ഗുണങ്ങളുണ്ടാവും. ഇത് തന്നെ അവിടെയും പറയുന്നത്. ഭഗവാനെ അറിഞ്ഞാല് ഭഗവാനാണ് പിന്നെ ജീവാത്മാവായിട്ട് എന്റെയും ഉള്ളില് എന്നറിയുമ്പോ ഞാൻ എന്ന ബോധം ഇല്ലാതാവും. അപ്പോ പിന്നെ എൻ്റെ ദോഷത്തെ ജയിക്കണം, അല്ലെ? എന്നിട്ട് സംഘദോഷം ജയിക്കുക, കാമം, ക്രോധം എന്ന ദോഷങ്ങളെയൊക്കെ മാറ്റാൻ സാധിക്കുക. അപ്പോ വ്യക്തിത്വ ബോധത്തിൽ നിന്ന്, സാഹചര്യങ്ങളുടെ അടിമത്തത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കുക. ഈശ്വരനോട് അടുക്കുമ്പോൾ പിന്നെ എന്റേത് സ്വാർത്ഥതയില്ല, എന്റേത് എന്നൊന്നില്ല. അതാണ് വൈരാഗ്യം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ വ്യക്തിത്വ ദോഷം മാറ്റിയിട്ട് ജീവനാണ് സത്യം, നിത്യം എന്ന് അറിയണം, അല്ലെ? ശരീരം നശിക്കുന്നതാണ്, നമുക്കറിയാം. മനസ്സ് ഈ ശരീരത്തെ ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ്, അല്ലെ, മനസ്സുള്ളത്. അപ്പൊ വിനിവൃത്ത എന്ന് പറഞ്ഞ ഭൗതികതയിൽ നിന്ന് മനസ്സിനെ വിടുവിക്കുക. അങ്ങനെ സുഖദുഃഖങ്ങളിൽ നിന്നൊക്കെ അപ്പൊ നമ്മൾ വിമുക്തരാവും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഈ ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടാമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നവർക്ക് പരമപുരുഷനെ ശരണം പ്രാപിക്കാൻ സാധ്യമല്ല. ഇപ്പൊ ആഗ്രഹങ്ങള്, അല്ലെ? നേട്ടം കൊയ്യണം, വലിയ വലിയ പദവി ഉണ്ടാവണം എന്നൊക്കെ വിചാരിക്കണവർക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, ഭഗവാനെ ശരണം പ്രാപിക്കാൻ തോന്നില്ല. അവ്യയമായ ആ സത്യവസ്തുവിനെ ഓർമ്മിപ്പിക്കുകയാണ് 6-ാമത്തെ ശ്ലോകം. പുരുഷോത്തമ യോഗം, മാറ്റങ്ങൾ. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തഥാമ പരമം മമ. ാണ് പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ആധ്യാത്മിക ലോകങ്ങളുടെ എന്താ ഗുണം? അവിടെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ ഒന്നും വേണ്ട വെളിച്ചം വീശാൻ. പിന്നെ എങ്ങനെയാ ഭഗവാനിൽ നിന്നുള്ള ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്ന ആ രൂപം ഉണ്ടല്ലോ, അത് തന്നെയാണ് എന്താ പറയാ, അറിയാം, പരമമായിട്ടുള്ള ആ ഭഗവാന്റെ ആവാസ സ്ഥാനത്ത് എന്തൊക്കെ വേണം? സൂര്യചന്ദ്രന്മാര് വേണോ? വേണ്ട. കാരണം എന്താ? ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് ഈ ബ്രഹ്മജ്യോതിസ് എന്നുള്ള ആ ഉജ്ജ്വല പ്രകാശം, ആ തേജസ് വമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവിടെ എന്തു വേണ്ട, ആധ്യാത്മിക ലോകത്തില് അഗ്നി വേണ്ട, വൈദ്യുതി വേണ്ട, സൂര്യചന്ദ്രന്മാര് വേണ്ട വെളിച്ചം വീശാൻ, അല്ലെ? അവിടെ ചെന്നെത്തിയാലോ പിന്നെ തിരിച്ചു ഈ ഭൗതിക ലോകത്തേക്ക് വരികയും വേണ്ട. പരമം മമ എന്ന വാക്കുകൾക്ക് ഇവിടെ പ്രാധാന്യമുണ്ട്. വാസ്തവത്തിൽ ഏതൊരു മുക്കും മൂലയും പരമപുരുഷന്റേതു തന്നെ. എങ്കിലും പരമം, അതായത് 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ആധ്യാത്മിക ലോകമാണ്. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ആവശ്യമില്ലെന്ന് കഠോപനിഷത്തും പറയുന്നുണ്ട്. ന തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം. പരവ്യോമം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനമാണ്. ആ പരമധാമം ആത്മസമർപ്പണത്താൽ അല്ലാതെ മറ്റൊരു വഴിയിലൂടെയും ആർക്കും പ്രാപ്യമല്ല. അപ്പോ സൂര്യചന്ദ്രന്മാരൊന്നും വെളിച്ചം വീശേണ്ടതില്ലാത്ത, അവിടെ ഒരിക്കൽ ചെന്നെത്തിയാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതായിട്ടുള്ള ആ ലോകം എങ്ങനെ കിട്ടും നമുക്ക്? നമുക്ക് ആ രോഗം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ ആത്മസമർപ്പണം. ആരോട്? ഭഗവാനില് ആത്മസമർപ്പണം ചെയ്യുക. അതല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ അവ്യയമായ ആ സത്യവസ്തു, അതിനെയാണ് ഇവിടെ ഓർമ്മിപ്പിച്ചത്, അല്ലെ? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്നുള്ള ധാമത്തെ പറയാണ്. സൂര്യന് പോലും പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. പിന്നെന്താ, എങ്ങനെയാ അല്ലെ ഭഗവാൻ ഉള്ളിടത്ത് സൂര്യന്റെ ആവശ്യമുള്ളത്? ഒന്നുമില്ല. അപ്പോ ഇവിടെ ഇത് നമ്മളുടെ ലോകം, ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അത് ദേവീധാമമാണ്. അതിന്റെ മുകളില് കൈലാസമുണ്ട്, ഹരിധാമുണ്ട്, അതിലുപരി വൈകുണ്ഠമുണ്ട്, ഏറ്റവും മുകളില് ഗോലോകമുണ്ട്. ഇപ്പൊ പ്രകാശമയമാണ് അത്. ബ്രഹ്മജ്യോതിസ്. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഇരുട്ടാണ്, അല്ലെ നമ്മളുടെ ലോകം. ഈ ലോകം കുണ്ഠമാണ്. ഭയം, ടെൻഷൻ ഒക്കെയാണ് ഈ ലോകത്തില്. വൈകുണ്ഠം എന്നുള്ളത് അഭയമാണ്, വൈകുണ്ഠം, അല്ലെ? അപ്പോ നമ്മൾക്ക് ഇവിടെ സൂര്യചന്ദ്രന്മാരൊക്കെ വേണം വെളിച്ചം പകരാൻ. പക്ഷെ ഭഗവാന്റെ ലോകത്തിലോ ഭഗവാൻ മാത്രം മതി. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്, പ്രകാശവും എല്ലാം. അപ്പൊ നാമായിരിക്കുന്ന ജീവാത്മാവിന്, ബോധത്തിന് ഏറ്റക്കുറിച്ചിലില്ല, അല്ലെ? ഭഗവത് അംശമായതുകൊണ്ട്. എങ്കിൽ പിന്നെ എങ്ങനെ വ്യക്തികൾ വ്യത്യസ്തരാവണത്, അല്ലെ? എല്ലാവരുടെ ഉള്ളിലും ഭഗവത് അംശമാണ് എന്നുണ്ടെങ്കിൽ ചിലർക്ക് കൂടുതൽ കഴിവ്, ചിലർക്ക് കുറവ്, അങ്ങനെ എങ്ങനെയാ വരണത്, അല്ലെ? അപ്പൊ അത് നോക്കാം നമുക്ക്. 7ാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. അപ്പൊ ഈ ലോകത്തിലുള്ള ബദ്ധരായിട്ടുള്ള ജീവസത്തകളൊക്കെ ഭഗവാന്റെ തന്നെ ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ്. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യാണ്. അപ്പൊ അവര് ബദ്ധരാണ്, അല്ലെ? ബദ്ധാത്മാക്കളാണ്. അതുകൊണ്ട് തന്നെ അവര് ഈ ബദ്ധമായ ജീവിതമാണ് നയിക്കണേ. അതുകൊണ്ട് അവര് മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങളും മനസ്സും, അങ്ങനെ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവരിങ്ങനെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിന്റെ ശ്രദ്ധ അത് ഈശ്വരനിലേക്കാണെങ്കിൽ നമുക്ക് മുക്തി ഉണ്ടാവും. ജീവാത്മ സ്വരൂപത്തില് മനസ്സിനെ ഉറപ്പിക്കാൻ സാധനകള് അനുഷ്ഠിക്കാം, അല്ലെ? മനസ്സിന്റെ ശ്രദ്ധ പ്രകൃതിയിലേക്കായാലോ പലതും കണ്ട് ഭ്രമിച്ച് സുഖദുഃഖങ്ങളിൽപ്പെട്ട് അലയേണ്ടതായിട്ട് തന്നെ വരും. ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്നു ഈ ശ്ലോകം. പരമപുരുഷന്റെ ചെറിയൊരംശമാണ് ജീവാത്മാവ് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ബദ്ധാവസ്ഥയിൽ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുന്നതാണെന്നും മുക്തി നേടിയാൽ പരമപുരുഷനിൽ ലയിച്ച് ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുന്നുവെന്നും പറയുന്നത് ശരിയല്ല. ജീവൻ എന്നും അംശഭൂതനാണ്, സനാതന എന്ന് വ്യക്തമായി പറയുന്നു. സനാതനനാണ്. മനസ്സെങ്ങനെ നമ്മൾ ഈശ്വരനിലേക്ക് ഉറപ്പിക്കാം എന്ന് ഭഗവാൻ ഇതിനകം പറഞ്ഞു തന്നു കഴിഞ്ഞു, അല്ലെ? ഇപ്പോ ഈ ഒരു ഗർഭാവസ്ഥയിലാണ് മാംസാസ്ഥി രൂപങ്ങളിലൊക്കെ എത്തുന്നത്, അല്ലെ? ഈ ലോകത്തില് പലരുമായിട്ട് നിരന്തര സമ്പർക്കത്താല് സംസാര ക്ലേശത്തിന് കാരണമാകുന്നതും, അല്ലെ? ശരീരം ഉപേക്ഷിക്കുമ്പോൾ സഹജാതികളോട് ഒരുമിച്ച് അടുത്ത ലോകത്തിലേക്ക് പോകുകയും ഇവരോടൊന്നിച്ച് വരികയും ചെയ്യണോ? ഓരോ ജന്മങ്ങൾ കഴിയണ ഇതാണ് പറയണത്. 8ാമത്തെ ശ്ലോകം. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത
കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഈ ജീവൻ അല്ലെ കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ എന്നാ പറയണേ. ഈ ഭൗതിക ലോകത്തില് ഈ ജീവസത്ത എന്ത് ചെയ്യണു? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ എത്ര കാലം ഇരിക്കുമിനി എന്നും സത്യമോ നമുക്ക് ഏതുമൊന്നില്ലല്ലോ, എണ്ണി എണ്ണി കുറയുന്നീതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. അല്ലേ? ഇപ്പൊ കർമ്മങ്ങള് ഒടുങ്ങുമ്പോൾ നമ്മൾ ഈ നിലം പതിക്കും. അത് എപ്പോഴാണെന്ന് അറിയില്ല അല്ലേ? ഇപ്പൊ പുനരഭിജനനം പുനരഭിമരണം അത് മാത്രമായിട്ട് ജീവിച്ചാൽ മതിയോ? അല്ലെ? ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും സൂക്ഷ്മ ശരീരമായിട്ട് നശിക്കാതെ തുടരും. പിന്നെ അപ്പൊ നമ്മൾ എന്ത് വേണം? പൂന്താനം പറഞ്ഞ പോലെയൊക്കെ നമ്മൾ പ്രവർത്തിക്കണം അല്ലെ? ഒരു മനുഷ്യ ജന്മത്തിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണം. എന്താ പറയണേ? ഇവിടെ ജീവാത്മാവിനെ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളത് സ്വശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നതിനാലാണ്. അപ്പൊ ജീവാത്മാവ് സ്വന്തം ശരീരത്തിനെ നിയന്ത്രിക്കുന്നുണ്ട്. തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിനെ മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളതും എടുക്കാം. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ശരീരത്തിന് വരാവുന്ന മാറ്റം ജീവനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്തെന്ന് തീരുമാനിക്കുന്നത്. പറഞ്ഞു അല്ലെ? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം എന്ന് പറഞ്ഞു. അതായത് മരണസമയത്ത് നമ്മളുടെ ഭാവം എന്താണോ ആ ഭാവത്തെയാണ് നമ്മൾ പിന്നീട് പ്രാപിക്കുക. അതിന് ഭരത ചക്രവർത്തിയുടെ കഥ ഉദാഹരണമായിട്ട് പറഞ്ഞു അല്ലെ? മാനിനെ ചിന്തിച്ച് ശരീരം വെടിഞ്ഞപ്പോഴ് അദ്ദേഹം മാനായിട്ട് ജനിക്കേണ്ടി വന്ന കഥ നമുക്കറിയാം. അപ്പോ അതുപോലെ ഈ ജീവാത്മാവിന് ഈ സ്വന്തം ശരീരം നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ഈ തന്റെ ഇഷ്ടപ്രകാരം ആഗ്രഹപ്രകാരം തന്നെയാണ് ഈ ഇപ്പോഴുള്ള ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ അതിനൊക്കെ സ്വാതന്ത്ര്യം ജീവാത്മാവിനുണ്ട്. ശരീരത്തിന് വരാവുന്ന മാറ്റം ഒക്കെ ജീവനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മരണസമയത്ത് എന്താണോ ഒരാള് ബോധം വളർത്തിയെടുക്കുന്നത് അതാണ് ഇനി നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ദേഹം എന്താണ്, ഏത് ടൈപ്പ് ദേഹമാണ്, ശരീരമാണ് ലഭിക്കുക എന്നുള്ളത് തീരുമാനിക്കുന്നത് എന്താണ്? നമ്മള് മരണസമയത്ത് ഉള്ള നമ്മുടെ അവബോധം അനുസരിച്ചാണ്. ലോക വിഷയങ്ങളുടെ പിന്നാലെ പോകുന്ന ആൾക്ക് ഇതൊന്നും വേർതിരിച്ചറിയാൻ സാധിക്കില്ല അല്ലെ? പ്രയാസമായിരിക്കും. ജീവനോട് ബന്ധപ്പെട്ട മനസ്സ് വേറെ എന്ന് ഒരു യോഗിക്ക് മനസ്സിലാവും. ലൗകികന് അത് മനസ്സിലാക്കാൻ പ്രയാസാണ്. പഞ്ചഭൂതാത്മകമായ ശരീരത്തിലേക്ക് ജീവൻ 5 ഇന്ദ്രിയങ്ങളെയും അതുപോലെ സൂക്ഷ്മ ശരീരത്തിലെ തന്മാത്രയെയും ഒക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ഒരു ദേഹം ജനിച്ചു എന്ന് പറയുന്നത്. ശരീരം നിശ്ചലമാകുമ്പോൾ ശരീരത്തിൽ നിന്ന് ജീവൻ ഇന്ദ്രിയങ്ങളെ മുഴുവൻ എടുത്ത് കൊണ്ടുപോകും. ഈ ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇവിടെ പറയാണ്. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനഷ്ഠായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത 5 ഇന്ദ്രിയങ്ങള് സ്വീകരിക്കും. അപ്പോൾ അധിഷ്ഠായ മനസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രസനം, ഘ്രാണം, ശ്രോത്രം, ചക്ഷു, സ്പർശനം ഇതൊക്കെ ഉണ്ടാവുകയാണ്. അവ ബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. എന്നാൽ ഏതെങ്കിലും നിറം ചേർത്താൽ വെള്ളം പോലെ ആ നിറത്തിലാകുന്നു. അങ്ങനെ തന്നെ ജീവാത്മാവ് വിശുദ്ധമാകയാൽ അവബോധത്തിനും
അവബോധവും വിശുദ്ധവുമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. എന്താ ഇവിടെ പറയണേ? അവബോധം എന്നുള്ളത് പ്ലെയിൻ ആണ്, ബ്ലാങ്ക് ആണ് അല്ലേ? ഒരു ഒന്നുമില്ല അതിൽ വിശുദ്ധമായിട്ടുള്ള. ഏതെങ്കിലും നിറം ചേർക്കുമ്പോൾ വെള്ളത്തിൽ ഏതെങ്കിലും നിറം ചേർത്ത ആ നിറമുള്ള വെള്ളം അതുപോലെ ആണ്. ജീവാത്മാവ് വിശുദ്ധമാണ്, അതുകൊണ്ട് തന്നെ അവബോധവും വിശുദ്ധം തന്നെയാണ്. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. ഭൗതിക ഗുണങ്ങൾ സമ്പർക്കം വന്നാല് അവബോധത്തിലും മാറ്റം വരാൻ തുടങ്ങും. ലോക വിഷയങ്ങളുടെ പിറകെ പോകുന്ന ലൗകികനായ ഒരാൾക്ക് ഇതിനെ വേർതിരിച്ച് കാണാൻ പ്രയാസാവും. ജീവനോട് ബന്ധപ്പെട്ട മനസ്സ് വേറെ എന്ന ഒരു യോഗിക്ക് മനസ്സിലാവും, ലൗകികൻ അതറിയുന്നില്ല. മനസ്സിനെ നമുക്ക് അനുഭവമാണ്, എന്നാൽ ജീവനെ തിരിച്ചറിയുന്നില്ല അല്ലേ? അപ്പോ മനസ്സിനെ ജീവിതത്തിൽ നിന്ന് വേർതിരിച്ചു കഴിഞ്ഞാല് കണ്ടാല് അങ്ങനെ കാണാൻ സാധിക്കുന്ന ജ്ഞാനിക്ക് എല്ലാം കൊണ്ടും പരമ ആനന്ദമായിരിക്കും. ജീവനെയും മനസ്സിനെയും രണ്ടായിട്ട് കാണണം. ചിത്തശുദ്ധിയാണ് വേണ്ടത്. അതാ 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി 10 നമ്മൾ നോക്കണേ. 10 നമുക്ക് നോക്കേണ്ടത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാവും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ജീവാത്മാവ് ഈ ശരീരം വിട്ടു പോകുന്നത്? ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നത് അല്ലെ? എല്ലായ്പ്പോഴും മനുഷ്യ ശരീരം ലഭിക്കുമെന്നില്ല. ഏത് ടൈപ്പ് ശരീരമാണോ ലഭിക്കാന്ന് അറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാവും അല്ലെ? അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രം അടുത്തത് എന്താണ് സംഭവിക്കണേ എന്നൊക്കെ അറിയാൻ സാധിക്കും, അല്ലാത്തവർക്ക് ഒന്നും അറിയില്ല. ജ്ഞാനചക്ഷുഷ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർ അവരാ ജ്ഞാനചക്ഷുഷ. ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും ശരീരങ്ങൾ ഭൗതിക അപ്പൊ എന്താ പറയണേ? ജ്ഞാനചക്ഷുഷ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും ശരീരങ്ങൾ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നുവെന്നും കണ്ടറിയാം. ബദ്ധനായ ജീവസത്തയ്ക്ക് ഭൗതികമായ അസ്തിത്വത്തിൽ എത്രമാത്രം ക്ലേശം അനുഭവപ്പെടുന്നുവെന്ന് അത്തരമൊരു ജ്ഞാനിക്ക് അറിയാൻ കഴിയും. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായി വികസിപ്പിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ ബാധ്യസ്ഥരാകുന്നത്, ശ്രമിക്കുന്നത്. ജീവനെ മനസ്സിനെ രണ്ടായിട്ട് കാണണം അല്ലെ? ചിത്തശുദ്ധിയോടെ. അതാ 11ാമത്തെ ശ്ലോകം പറയണത്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ പറ്റും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ട് എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്തൊക്കെ സംഭവിക്കുകയാണ് എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇവിടെ യോഗിന എന്ന പദത്തിന് പ്രാധാന്യമുണ്ട്. ഇന്ന് യോഗികൾ എന്ന് പറയുന്നവരും യോഗികളുടേതെന്നറിയപ്പെടുന്ന സംഘടനകളും ഏറെയുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടു കൂട്ടരും അന്ധതയിൽ തന്നെ. അപ്പോ യോഗികൾ എന്ന് പറയണവരും യോഗികളുടെ എന്നറിയപ്പെടുന്ന സംഘടനയിലുള്ളവരും അവരൊക്കെ എന്താണ്? അന്ധതയിലുള്ളവർ തന്നെയാണ് ഇപ്പോഴും.
ഭഗവാനെ ശരിക്കും അറിയാൻ പറ്റണില്ല. ഇപ്പൊ യദന്തോപ്യ കൃതാത്മാന എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് അവർ ഒരു പ്രത്യേക പദ്ധതി അനുസരിച്ച് പ്രത്യേക യോഗ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിലും ആത്മസാക്ഷാത്കാരം അവർക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ നമ്മൾ അനുഭവിക്കുന്നതെല്ലാം പരമാത്മാവാകുന്ന സമുദ്രത്തിൽ വരുന്ന കുമിളകൾ മാത്രാണ് എന്ന് തിരിച്ചറിയാം. അങ്ങനെ അറിയുന്ന നിമിഷം മുതൽ ആ യോഗി തന്നിലേക്ക് തന്നെ എന്താ പറയാ ലയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനകള് തീവ്രമാക്കും. ഇന്ദ്രിയ സംഗമം നടക്കുന്നില്ല, പ്രതിബിംബം ഇല്ലാണ്ടാവുന്നു. അങ്ങനെ ജീവൻ അതിന്റെ പ്രതിബിംബവുമായിട്ട് ലയിക്കും. അതാണ് മോക്ഷം എന്നുള്ളത്. ഇപ്പൊ സമാധി അവസ്ഥയിൽ എത്തുന്ന യോഗികൾക്ക് ജീവനും മനസ്സും വേറെ എന്ന് അനുഭവപ്പെടും. പ്രകൃതിയുമായുള്ള ഇന്ദ്രിയ സംയോഗത്തിലൂടെ ജീവന് തോന്നുന്ന ഭ്രമമാണ് ഈ ലോകം തന്നെ. അപ്പോ എപ്പോഴും എപ്പോഴാണോ ഈ ഇന്ദ്രിയ സംയോഗം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ മനസ്സിനെ പൂർണ്ണമായി അതിൽ നിന്ന് വിടുവിക്കാൻ സാധിക്കണത്, അപ്പോഴാണ് ചിത്തവൃത്തികൾ ഇല്ലാണ്ടാവുക. അപ്പൊ ഈ ലോകത്ത് ഒന്നുമില്ല കാണാൻ, അല്ലെ? ജ്ഞാനികള് ഈശ്വര അംശമായിട്ട് സങ്കല്പിച്ച് എല്ലാം ഭഗവത് അർപ്പണമാക്കുന്നു, അല്ലെ? ശ്രീകൃഷ്ണ. അപ്പൊ എന്താണ് മൂന്നാമത്തെ വിഭാഗം? എന്താ പറയണ? ഭഗവാൻ പറഞ്ഞു, ആദിത്യൻ എന്നെ പ്രകാശിപ്പിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല, അല്ലെ? ഭഗവാനാണ് ആദിത്യനെ പ്രകാശിപ്പിക്കുന്നത്. ഇതെവിടെ പറയണേ? യദാദിത്യഗതം തേജോ ജഗത് ഭാസയതേ അഖിലം യന്ദ്രമസി യച്ഛാഗ്നൗ തത്തേജോ വിദ്ധിമാമുഖം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നു തന്നെയാ വരുന്നവയാണ്. എല്ലാ ജ്യോതിസും തേജസ്സും ഒക്കെ എവിടുന്നാ? ഭഗവാനിൽ നിന്നാ വരുന്നത്, അല്ലെ? ഭഗവാന്റെ വ്യത്യസ്ത ശക്തികള് പറയാണ്, അല്ലെ? ഇപ്പൊ സമുദ്രം പാല് പശുവാണ് തരുന്നെ, പുല്ല് തിന്നിട്ടാണ്. പുല്ലിന് മഴ വേണം, മഴ സമുദ്രം കൊണ്ട് ഉണ്ടാവണു. ഈ സമുദ്രം നിറയ്ക്കുന്നതോ അത് ഭഗവാൻ. അതുപോലെ ഓരോന്നും ഇങ്ങനെ അന്വേഷിച്ച് പോയാല് എത്തുന്നത് എവിടെയാ? ഭഗവാനിൽ തന്നെയാണ്, അല്ലെ? ഭഗവത് കരുണയില്ലെങ്കിൽ സൂര്യചന്ദ്രന്മാരാകട്ടെ അഗ്നിയാവട്ടെ ഉണ്ടാകുമായിരുന്നില്ല. അവയുടെ സഹായമില്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ബദ്ധനായ ജീവാത്മാവിനെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു ഈ ചിന്തകൾ. അപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം മനസ്സിലാവുകയാണ്, അല്ലെ? ഓരോ സംഗതിയും നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കുമ്പോൾ ഭഗവത് കരുണയില്ലെങ്കിൽ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അവയുടെ സഹായം ഇല്ലെങ്കിലോ ആർക്കും ജീവിക്കാനും കഴിയില്ല. ബദ്ധനായ ജീവാത്മാവിനെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു ഈ ചിന്തകളൊക്കെ. ഞാൻ തന്നെയാണ് ഭൂമിയിലെ ജീവജാലങ്ങളെയെല്ലാം സംരക്ഷിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. 13ാമത്തെ ശ്ലോകം. ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാനാണ് ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകിക്കൊണ്ട് അതിനെയെല്ലാം ഭ്രമണപഥത്തിൽ നിലനിർത്തണത്. ഭഗവാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. പരമപുരുഷന്റെ അധിവേശത്താലാണ് ഓരോ ഉചിതമായ ആവിഷ്കാരവും ഉണ്ടാവുന്നത് എന്ന് ഒന്നുകൂടെ പറയാണ്. ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആ ശക്തി ഒരു പിടി മണ്ണിനെ എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തിപ്പോരുന്നു. ഒരാൾ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല, പക്ഷെ അത് കാറ്റത്ത് എറിയുകയാണെങ്കിൽ വീണ് ചിതറിപ്പോകും. അതുപോലെ വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളും വിശ്വവ്യാപിയായ ഭഗവാൻ
ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് അല്ലെ, വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ആയിട്ടുള്ള ഈ ഓരോ ബ്രഹ്മാണ്ടങ്ങള്, ഓരോ പ്രപഞ്ചങ്ങളും. ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നത് ഭഗവാനാണ് അല്ലെ. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലും പുറത്തും ഇരുന്ന് ജഠരാഗ്നിയായിട്ട് മാറുന്നു. ഉള്ളിലേക്ക് എടുക്കുന്ന പ്രാണവായു പുറത്തേക്ക് വായുവുമായി ചേർന്ന് ശരീരത്തിൽ ഉൾക്കൊള്ളാനും പുറന്തള്ളാനും ഒക്കെ ഇത് സഹായിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ ഇൻകൺസീവബിൾ പൊട്ടൻസി, ആ സർവ ഉന്നതമായിട്ടുള്ള പരമോന്നതമായിട്ടുള്ള സ്റ്റാറ്റസ്, നില, അതാണ് ഇവിടെ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. അതറിഞ്ഞാൽ നമുക്ക് ശാന്തി നേടാൻ പറ്റും എന്നാണ്. ഭഗവാനെ എവിടെയാണ് നമ്മൾ തിരയേണ്ടത്? അതിന് അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഭഗവാനായിട്ടിരിക്കുന്നതാണ്. എല്ലാവരുടെയും ഉള്ളിലുള്ള ദഹനാഗ്നി ഭഗവാൻ തന്നെയാണ്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോ പ്രാണവായുവായിട്ട് ഉള്ളിലിരിക്കുന്നതും ഭഗവാൻ അല്ലാതെ മറ്റാരുമല്ല എന്ന് നമ്മൾ അറിയണം. ജീവജാലങ്ങളുടെ ഉള്ളിലും ഇരുന്ന ജഠരാഗ്നിയായി മാറും. ഉള്ളിലേക്ക് എടുക്കുന്ന പ്രാണവായു പുറത്തേക്ക് അപാനവായുവായി ചേർന്ന് ശരീരത്തിൽ ഉൾക്കൊള്ളാനും പുറന്തള്ളാനും സഹായിക്കണു അല്ലെ. എല്ലാം ആ ഭഗവത് കൃപ കൊണ്ട് തന്നെയാണ് ഓരോ കാര്യം നടക്കുന്നത്. ആഹാര വസ്തുക്കളെയെല്ലാം ദഹിപ്പിക്കാൻ ഭഗവാൻ സഹായിക്കണമെന്നിരിക്കെ ഭക്ഷണ പ്രക്രിയയിൽ കൂടി ജീവാത്മാവിന് വ്യക്തിഗതമില്ല. പാവന ദഹന പ്രക്രിയക്ക് ഭഗവത് സഹായം ഇല്ലെങ്കിൽ ഭക്ഷിക്കാനാവില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെയുള്ള ജഠരാഗ്നി ഉണ്ട് അല്ലെ, ആ വൈശ്വാനരൻ എന്നുള്ള ആ ജഠരാഗ്നി, അതും ഭഗവാൻ തന്നെയാണ്. പരമപുരുഷൻ തന്നെ ഭക്ഷ്യങ്ങളെ സൃഷ്ടിക്കുകയും അവയെ ദഹിപ്പിക്കുകയും ചെയ്യുന്നു. ഉണ്ടാക്കണമുണ്ട് അല്ലെ, നിഗ്രഹിക്കണമുണ്ട്. അവിടുത്തെ കരുണ കൊണ്ടാണ് നമുക്ക് ജീവിതം ആസ്വാദ്യമാകുന്നതും. അറിയാണ് ഭഗവാനെ എവിടെയാണ് നമ്മൾ തിരയേണ്ടത്? അതാ പറയണത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. അപ്പൊ പറയാണ്, സർവജീവികളുടെയും ഹൃദയത്തിൽ ഭഗവാൻ വാഴുന്നുണ്ട്. സ്മരണയും ജ്ഞാനവും മറവിയും ഭഗവാനിൽ നിന്നുളവാകുന്നതാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഭഗവാനാണ്. അപ്പോ എന്താ ഇവിടെ പറഞ്ഞത്? സർവാഭീഷ്ടകരങ്ങളായിട്ടുള്ള എന്താണ്, സർവജീവികളുടെ ഹൃദയത്തിൽ വാഴുക. ഭഗവാൻ അറിയാം ഓരോരുത്തരുടെയും അഭീഷ്ടങ്ങള് അല്ലെ. ഇപ്പൊ സ്മരണ, ജ്ഞാനം, മറവി, ഇതൊക്കെയും ഭഗവാനിൽ നിന്ന് തന്നെയാ. നമുക്ക് മറവി വേണം അല്ലെ, അതല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല അല്ലെ. നമുക്ക് പണ്ടുള്ളത് തൊട്ട് പഴയ ജന്മം മുതലൊക്കെ ഉള്ളത് തൊട്ടൊക്കെ ഓർത്തോർത്ത് നമ്മൾ ഇരുന്നാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് മറവിയും ആവശ്യം. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടാവണേ. വേദങ്ങളിലൂടെ എല്ലാം അറിയേണ്ടത് ഭഗവാനെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഭഗവാൻ തന്നെയാ. വൈദിക സാഹിത്യം പഠിച്ച് പരമപുരുഷനും താനുമായുള്ള ബന്ധം എന്തെന്നറിയുക. അടുത്തതായി വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനോട് അടുക്കുക. അവസാനമായി പരമപുരുഷനാകുന്ന ആത്യന്തിക ലക്ഷ്യത്തെ പ്രാപിക്കുക. വേദങ്ങളുടെ ഉദ്ദേശം, വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം എന്നിവ ഈ ശ്ലോകത്തിൽ വ്യക്തമായി നിർവഹിച്ചിരിക്കുന്നു. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ് ഇത് അല്ലെ. ഇപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ എന്താ, വേദങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക അല്ലെ. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് മനസ്സിലാക്കുക. വിവിധ പ്രക്രിയയിലൂടെ ഭഗവാനോട് അടുക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കാം. അവസാനമായിട്ട് പരമപുരുഷനാകുന്ന ആത്യന്തിക ലോകത്തെ പ്രാപിക്കുക. വേദങ്ങളുടെ ഉദ്ദേശം, വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം എല്ലാം ഭഗവാനാണ് എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. അപ്പൊ ശക്തിയിലൂടെ നമ്മൾ ലോകത്തിനെ നോക്കി കാണണം അല്ലെ. എന്നാൽ ഈ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ തിരിഞ്ഞു നോക്കി കാണണം, ഉള്ളിലേക്ക് തിരിയണം. ഏതെന്നറിഞ്ഞാൽ പിന്നെ ഒന്നും അറിയാൻ ബാക്കിയില്ലയോ? അതെല്ലാം വേദത്തിലുണ്ട്. വേദവും വേദാന്തവും അതൊക്കെയും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്.
വേദാന്ത ഉപനിഷത്ത് തത്വങ്ങൾ അറിയണം. ഒരു ഗുരുവിന്റെ നിർദ്ദേശത്താൽ ജ്ഞാനമാർഗം ആർജിക്കണം. പോലെ ജീവശാസ്ത്രപരമായിട്ടുള്ള ഹൃദയമല്ല അല്ലെ, ഉപരി മനസ്സ് സൂക്ഷ്മമായത്, ജീവനെയും അറിയില്ല, ഹൃദയ ഗുഹ എന്ന് പറയും. അവിടെ ഇരുന്നു കൊണ്ട് നമ്മെ നിയന്ത്രിക്കുകയാണ് അല്ലെ ഭഗവാൻ. നമ്മുടെ ശ്രദ്ധ മുഴുവനും പുറത്തേക്കാണ്. ഇപ്പോ ശ്രദ്ധ ഉള്ളിലേക്ക് തിരിക്കുക, അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. ഇവിടെ കാണുന്ന പ്രകൃതിയും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാനാണ്, പുരുഷൻ എന്ന് വിളിക്കും. ഓരോന്നിനെയും നിലനിർത്തുന്ന ജീവശക്തി ഒരിക്കലും നശിക്കുന്നില്ല, അതിനെ അക്ഷര പുരുഷൻ എന്ന് വിളിക്കുന്നു. അതാണ് 16ാമത്തെ ശ്ലോകം. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷര ഏവ ച നമസ്യേത ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധമുണ്ട്, തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകങ്ങളിലുള്ള ജീവ കേളികളെക്കാൾ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവര്, ആധ്യാത്മിക ലോകത്തിലോ തെറ്റുപറ്റാത്തവര്. അതാണ് രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട് എന്ന്, പുരുഷന്മാരുണ്ട് രണ്ട് ടൈപ്പ്. അപ്പൊ ഇവിടെ നമ്മളുടെ പോലെയുള്ളവർക്ക് തെറ്റുപറ്റും അല്ലെ. എന്നാൽ ആധ്യാത്മിക ലോകത്തിൽ ജീവിക്കുന്നവർക്ക് തെറ്റുപറ്റില്ല. അവര് ദേവതുല്യരായിട്ടുള്ള പല കഴിവുകളുണ്ട് അല്ലെ, അവർക്ക് ഒരു ആധ്യാത്മിക തലത്തിലുള്ളവര്, അവർക്ക് തെറ്റു പറ്റുന്നില്ല. പിന്നെ ഉത്തമ പുരുഷൻ, അതാ പറയാ ഇനി അടുത്ത ശ്ലോകം. ഭൗതിക ലോകത്തിൽ ജീവികൾക്ക് 6 വിധം മാറ്റങ്ങൾ ഉണ്ടാവും: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, നാശം എന്നിവ. ഇവയെല്ലാം ഭൗതിക ശരീരത്തിന്റെ മാറ്റങ്ങളാണ്. ആധ്യാത്മിക ലോകത്തിൽ ശരീരത്തിന് മാറ്റങ്ങളില്ല, വാർദ്ധക്യമോ ജനന മരണങ്ങളോ ഇല്ല. ഇവിടെ 6 തരം മാറ്റങ്ങൾ വേണം. ജനിക്കണം അല്ലെ, വളരണം, കുറെ കാര്യമൊക്കെ ചെയ്യണം, പിന്നെ നശിക്കും, മരിക്കും. പക്ഷെ ആധ്യാത്മിക ലോകത്തില് യാതൊരു മാറ്റവും ശരീരത്തിന് ഉണ്ടാവണില്ല അല്ലെ. വാർദ്ധക്യം, ജനന മരണം യാതൊന്നും അവിടെ ഇല്ല. എന്നും നിത്യ യൗവന യുക്തരാണ് അവിടെ. ഉത്തമ പുരുഷൻ അതാരാണ് എന്നിവിടെ പറയാണ്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേതി ഉദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വര. ഇവരെ കൂടാതെ രണ്ട് ടൈപ്പ് പുരുഷരുണ്ട് എന്ന് പറഞ്ഞു. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. പറയാണ്, ഈ 2 ടൈപ്പ് പുരുഷരെ കൂടാതെ പരമാത്മാവ് എന്നറിയുന്ന ഉത്തമ പുരുഷനുണ്ട് എന്ന്. പരമപുരുഷൻ ആണ്. 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തണത് ആ ഉത്തമ പുരുഷനാണ്. ഈ അധ്യായത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പുരുഷോത്തമ യോഗം അല്ലെ, പ്രപഞ്ചവ്യാപിയായ പരമാത്മാവ് തന്നെയാണ് ഉത്തമ പുരുഷൻ എന്ന് പറയാണ്. ഇപ്പൊ ബദ്ധരും മുക്തരുമായിട്ടുള്ള ആ ജീവാത്മാക്കള് സംഖ്യയില്ലാത്തോളം ഉണ്ട് അല്ലെ. അവർക്കും ഉപരിയായിട്ട് പരമാത്മാവായ പരമപുരുഷനുണ്ട് എന്ന് പറയാണ്. നിത്യോ നിത്യാനാം ചേതനാനാം ബദ്ധരും മുക്തരുമായ ജീവസത്തകൾക്കിടയിൽ അത്യുന്നതനായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖ അനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. ഇപ്പൊ പറയാണ്, ഈ ബദ്ധരും മുക്തരുമായിട്ടുള്ള ജീവാത്മാക്കൾക്കിടയില് ഉന്നതനായിട്ട് ഒരു വ്യക്തിയുണ്ട്, ഒരു ജീവസത്തയുണ്ട്. അതാണ് ഭഗവാൻ അല്ലെ. എല്ലാ ജീവാത്മാക്കളെയും സംരക്ഷിക്കുകയും വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിയിട്ട് സുഖദുഃഖ അനുഭവങ്ങൾ കിട്ടുന്നതിന്റെയും ഒക്കെ ആശയം അത് തന്നെയാണ്. ഭഗവാൻ പരമാത്മ രൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പരമാത്മാവിനെ അറിയാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് പൂർണ്ണശാന്തി നേടാൻ യോഗ്യനാകുന്നത്. എല്ലാ സർവജീവികളുടെയും ഹൃദയത്തില് ഉണ്ട് ഭഗവാൻ. അപ്പോ ആ ഭഗവാനെ അറിയാൻ ബുദ്ധിമാൻ ആണ് ശ്രമിക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് ശാന്തി ഉണ്ടാവുള്ളൂ. ചിത്തവൃത്തി ഇല്ലാണ്ടാവുമ്പോൾ ജീവാത്മാവ് എന്ന ഒന്നില്ല, പിന്നെ പരമാത്മാവ് മാത്രമാണ് ഉണ്ടാവുക. അപ്പൊ എന്തുകൊണ്ടാ പരമാത്മാവിനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു? അതാ 18 പറയുന്നത്. യസ്മാത്
അക്ഷരമതീതോഹ മക്ഷരാദപിചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും അക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. എന്തുകൊണ്ടാ ഭഗവാനെ പുരുഷോത്തമൻ എന്ന ഉത്തമ പുരുഷൻ എന്ന് പറയണത്? ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. ക്ഷരം എന്ന് പറഞ്ഞാല് നശിക്കുന്നത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്. സർവശ്രേഷ്ഠനാണ്. അതുകൊണ്ടാ ലോകരും വേദങ്ങളും ഒക്കെ ഭഗവാനെ പരമപുരുഷൻ, പുരുഷോത്തമൻ, ഉത്തമ പുരുഷൻ എന്ന് പറയുന്നത്. ഉത്തമ എന്ന പദം അന്വർത്ഥമാണ് ഇവിടെ. ഭഗവാനെ കവിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല, അല്ലെ? ഭഗവാൻ തന്നെയാണ് ഉത്തമൻ, അതിലും മുകളില് ഒരാളില്ല. അപ്പൊ പുരുഷോത്തമനെ അറിയാൻ എന്തു വേണം? എന്താ പറയുക, പുരുഷന്മാർ രണ്ടു വിധമുണ്ട്, തെറ്റുപറ്റുന്നവരും പറ്റാത്തവരും, അല്ലെ? ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് തെറ്റുപറ്റും, അല്ലാത്തവര് ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നില്ല. പരമാത്മാവ് ഇവ രണ്ടിന്റെയും അധിപതിയാണ്, അല്ലെ? തെറ്റു പറ്റുന്നവരുടെയും പറ്റാത്തവരുടെയും ഒക്കെ അധിപതി ആരാ? ഭഗവാൻ. പരമപുരുഷനായ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പൊ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഭഗവാൻ തന്നെ എല്ലാത്തിന്റെയും പുലർത്തി പോരും. കൃഷ്ണൻ ഞാനാണ് ആ പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാനാണ്, അല്ലെ, ആ പരമാത്മാവായിട്ടുള്ള ഇത്. ലോകങ്ങളും വേദങ്ങളും ഒക്കെ ആ ഭഗവാനെ പുകഴ്ത്തുന്നു, ആരാധിക്കുന്നു. എല്ലാവരും ഭഗവാനെ സ്തുതിക്കുകയാണ്. പുരുഷോത്തമനെ അറിയാൻ എന്താ ചെയ്യണ്ടേ? യോ മാമേം ഏവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്, ഹേ ഭാരത. അതുകൊണ്ട് അവർ എൻ്റെ എന്താ പറയാ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് പൂർണ്ണമായും മുഴുകിയിരിക്കും. അപ്പൊ ഭഗവാൻ, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ, ആ എന്താ പറയാ, സർവ ലോകമഹേശ്വരനായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാനെ നിസ്സംശയം അറിയാം, അല്ലെ? ഒട്ടും സംശയം ഇല്ലാണ്ട് അറിയുന്നവരാണ് ഈ ഉത്തമരായിട്ടുള്ള ആൾക്കാര്, ഭക്തര്. അതുകൊണ്ട് അവരോ ഭക്തിയുത സേവനത്തില് പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കും. അങ്ങനെ പുരുഷോത്തമനെ അറിയാൻ എന്തേ ചെയ്യണ്ടു? ഭക്തിയുത സേവനം ചെയ്യണം, അല്ലെ? അപ്പൊ ഭഗവാൻ തന്നെ ആ ഭക്തന്റെ ഉള്ളിലിരുന്ന് ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവുകളും വെളിപ്പെടുത്തി കൊടുക്കും. കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയവന് പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയും ആവശ്യമില്ലെന്ന് വൈഷ്ണവ പരമ്പര പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് അയാൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ, അല്ലെ, ഭഗവാനെ ആ പരമനിരപേക്ഷ തത്വത്തെ മനസ്സിലാക്കിയിട്ട് ഭക്തി സേവനം ചെയ്യുന്നവർക്ക് മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയുടെയും ആവശ്യമില്ല എന്ന് വൈഷ്ണവ പരമ്പര പറഞ്ഞിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ലക്ഷ്യസ്ഥാനത്തെത്താം. 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷൻ എന്നും അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കാമെന്നുമുള്ള നിലപാടെത്താത്തവർക്ക് അത്രയും ജന്മങ്ങളിലെ തത്വാന്വേഷണവും അതിന് ചെലവാക്കിയ സമയവും പാഴായിപ്പോവും. അപ്പോ ഇത്രയും തത്വാന്വേഷണോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അല്ലെ? എല്ലാം എന്തേ വേണ്ടു? ഭക്തിയുത സേവനം. അതിലൂടെ നമ്മളൊക്കെ എല്ലാം പ്രാപ്തമാവും, ഭഗവാനെയും പ്രാപ്തമാക്കാം. 20ാമത്തെ ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. അതാണ്, ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അവനവനെ തന്നെ അറിയുമ്പോൾ കൃതകൃത്യതയുണ്ടാവും. സ്വയം അനുഭവിക്കാതെ ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. ഉള്ളിലും ഈ പ്രപഞ്ചത്തിലും ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കും എന്ന് പറയാണ്. ഇപ്പൊ വൈരാഗ്യം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത വൃക്ഷത്തെ മുറിക്കണം.
എല്ലാവരും ഈ ലോകത്തിലേക്ക് നോക്കുന്നു, പക്ഷേ ഭഗവാനെ അറിയുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. ഈ ഭൗതികത സ്ഥിരമല്ല, ആധ്യാത്മികത ഇല്ലെങ്കിൽ പുനർജന്മമാണ് ഉണ്ടാവുക, അല്ലെ? അപ്പൊ വേദാന്ത സാരം മനസ്സിലാക്കണം. ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, അല്ലെ? ഭക്തിയാമാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ മനുഷ്യർക്ക് മരണവേളയിലും സന്തുഷ്ടരാകാൻ സാധിക്കാത്തത് ചെയ്യേണ്ടത് ചെയ്യാതെ പോയതിനാലാണ്, അല്ലെ? ഈ മനുഷ്യ ജന്മത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യാതിരിക്കുമ്പോ മരണവേളയിൽ അസന്തുഷ്ടി ഉണ്ടാവും. അതുകൊണ്ട് പ്രയോജനമില്ല, അല്ലെ? മരണവേളയിൽ അസന്തുഷ്ടി ഉണ്ടായാൽ ഒന്നും ചെയ്യാനുണ്ട് നേരെയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പൊ സാധന പെട്ടെന്ന് തന്നെ തുടങ്ങുക, ഈ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ജീവിക്കുക. അതിനാണ് നമ്മൾ ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അപ്പോ ബുദ്ധിമാനാവണം, അല്ലെങ്കിൽ വിശുദ്ധനാവണം, ഭക്തനാവണം എന്നുണ്ടെങ്കിൽ എന്തു വേണം? കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, അല്ലെ? ഭഗവത് സേവനം അനുഷ്ഠിക്കണം, വേറൊരു മാർഗവും ഇല്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ സേവനം ചെയ്യുക. അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ബുദ്ധിമാനായിരുന്നാലും അവരുടെ ജന്മം വിഫലാവും. ഇവിടെ അർജുനനെ കൃഷ്ണൻ അനഘ എന്ന് സംബോധന. പാപമില്ലാത്തവൻ എന്നാണ് അനഘ എന്ന് പറഞ്ഞ. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് കൃഷ്ണനെ ശരിക്കും അറിയാൻ സാധ്യമല്ല എന്നാണ് ഇതുകൊണ്ട് ധ്വനിപ്പിക്കുന്നത്. അപ്പൊ പാപങ്ങളൊക്കെ മാറിപ്പോണം, അപ്പോഴാ ഭഗവാനെ ശരിക്കും അറിയാൻ പറ്റുള്ളൂ. എങ്കിലും ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യൻ സ്വാഭാവികമായി പാപരഹിതന്റെ നിലയിലെത്തും. ഇപ്പൊ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരുടെ പാപമൊക്കെ തനിയെ മാറിപ്പോയിക്കോളും. അത്രമേൽ വിശുദ്ധവും വൈഭവവും മാറുന്നതുമത്രേ ഭക്തിയുത സേവനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. എല്ലാവർക്കും ഉറക്കം വന്നോ? എനിക്കും ഉറക്കം വന്നു എനിക്ക് ഉറക്കം വന്നൂന്നേ, ഉറങ്ങിപ്പോയി ശരിക്കും, സത്യം. ഭയങ്കരമായിട്ട് ഉറക്കം വന്നൂന്നേ. ക്ലിയർ ആയില്ല, അതുകൊണ്ട് മാതാജിക്ക് ഒരു ഇതില്ലായിരുന്നു, അല്ലയോ? അത് തന്നെ, അല്ലെങ്കിൽ നല്ല ഇതില് പോന്നതാ. അതുകൊണ്ട് നമുക്ക് എന്താ മനസ്സിലാവുന്ന ഭയങ്കര ഉറക്കം വന്നൂന്നേ. ഹരേ കൃഷ്ണ, മനസ്സിലായോ? കൊറേയൊക്കെ എന്താണ് അങ്ങനെ ഒരു ക്ലിയർ ആയിട്ടൊരു ഇതായില്ല. ശിവരാത്രി എടുത്തോ? ഉറങ്ങിയത് 1 മണിയായിട്ടാ. 1 മണിയായിട്ട് കുറച്ചു നേരം ഉറങ്ങി. ഞാനും അതെ, ശിവരാത്രി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്നും ഉറക്കം വരും, എനിക്ക് ഇന്നും ഉറക്കം വന്നില്ല. പിന്നെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കും വേണ്ടേ, അത് കാരണം ഉറക്കം ശരിയാവുന്നുണ്ട്. അതുണ്ടായി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വന്ന് ക്ലാസ്സും കട്ടായി ഇടയ്ക്ക്. ഹരേ കൃഷ്ണ. ചോദ്യോത്തരം. 1 മണിക്ക് ഉറങ്ങും, 4:15 എണീക്കും മാതാജി. അതന്നെ, എന്നും 1 മണിക്ക് ഉറങ്ങുള്ളോ? മോൻ വിളിക്കുന്നത് ആ സമയത്തൊക്കെ മോൻ വിളിക്കുന്നു. ശരി, അപ്പൊ ഉറക്കം മതിയാവില്ല. അതെ. എനിക്കിന്ന് ഉറക്കം വന്നിട്ട്. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ ഏതിനെ സൂചിപ്പിക്കുന്നു? സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണയിലെ. സകല ജീവികളുടെയും ഏകനാഗ്നിയായിരിക്കുന്നത് ഭഗവാനല്ലേ? അതെ, വൈശ്വാനരൻ ആയിട്ട്. പേര് വൈശ്വാനരൻ. വൈശ്വാനരനായിട്ട് ഭഗവാൻ തന്നെ ഇരിക്കുന്നു. എവിടെയുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല? ആധ്യാത്മിക തലത്തിലുള്ളവർക്ക്. അതെ. അടുത്തത്, ജീവികൾക്ക് ഉണ്ടാകുന്ന ശരീരത്തിന്റെ മാറ്റങ്ങൾ ഏതൊക്കെയാ? ജനനം, വളർച്ച, പ്രത്യുത്പാദനം, ക്ഷയം, നാശം.
അതെ. ഇനി അടുത്തത് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്താൻ കാരണം ഇന്ദ്രിയ അതീതനും അക്ഷരങ്ങൾക്കും അതീതനും സർവ്വ ശ്രേഷ്ഠമായത് കാരണം ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. അതെ. അക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് എഴുതിയപ്പോരെ. ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, സർവശ്രേഷ്ഠനാണ്, അക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് എന്നാണോ വേണ്ടേ? അതും എഴുതാം. അക്ഷരങ്ങൾക്കും അതീതനുമാണ് ഭഗവാൻ. അടുത്തത് ഉത്തമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് സർവശ്രേഷ്ഠൻ എന്നാണ് ഞാൻ എഴുതിയത്. ഭഗവാൻ ഉത്തമ പുരുഷൻ ഭഗവാൻ തന്നെയാണ്. ഉത്തമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഭഗവാൻ സർവശ്രേഷ്ഠൻ എന്ന് എഴുതിയാലും മതി. സർവശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാൻ. ത്രിശ്ലോകി ഏതൊക്കെയാ? ത്രിശ്ലോകി അത് എഴുതിയില്ല. അത് ഞാൻ എഴുതിയില്ല. 18, 19, 20 അല്ലേ? 19, 20. അനഘ എന്ന് പറഞ്ഞാൽ എന്താ? പാപമില്ലാത്തവൻ. അതെ. അടുത്തത് ത്രിശ്ലോകി ഗീത എന്ന് പറയുന്ന ശ്ലോകങ്ങളെ അവസാനത്തെ 3 വിശുദ്ധമായതും അത്രയ്ക്ക് വിശുദ്ധമായതും വൈഭവമാകുന്നത് എന്താണ്? അത് എഴുതിയില്ല. ഭക്തി സേവനം കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഒന്നുമില്ല. അത് ചെയ്താൽ എല്ലാ പാപങ്ങളും തനിയെ മാറും. ഭക്തിയുത സേവനം. അതെ. ഭഗവാനെ കുറിച്ചൊക്കെ എല്ലാ അറിവും നമുക്ക് അപ്പോ കിട്ടും. ഭഗവാൻ തന്നെ വെളിവാക്കി തരും. അങ്ങനെ ഭക്തിയുത സേവനാണ് ഏറ്റവും മികച്ചത്. ഇനി എന്തെങ്കിലും ഉണ്ടോ? അത്രേ ഉള്ളൂ. ഇല്ലേ? ഉറക്കം വന്നിട്ട് സോറി കേട്ടോ. എല്ലാരും 3 ബുക്സ് വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടോ? ഞാൻ വാങ്ങിച്ചില്ല. എന്താ ഏത് ചോദ്യം അറിയാത്ത? ഫോൺ നമ്പർ ഒന്ന്